ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ ഡേ. ഇന്നത്തെ നമ്മൾ നോക്കാൻ പോകുന്നത് വേറൊന്നുമല്ല ഗൈസ്, നാളെ തിങ്കളാഴ്ച നമുക്ക് എന്തൊക്കെയാണ് പെസ്റ്റിൽ വരാൻ പോകുന്ന ഗൈസ്. അപ്പോൾ നാളെ നമുക്ക് പുതിയ ക്യാമ്പയിൻ, അതുപോലെ തന്നെ ഫ്രീ റിവാർഡ്സും സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സംഭവം കാര്യങ്ങളും, അതുപോലെ തന്നെ ആളുകൾ വന്ന ഇവൻസും പാക്സും കാര്യങ്ങളും ഒക്കെ ഇന്നത്തെ വീട്ടിലെ പറഞ്ഞാൽ ഗൈസ്. എന്താണ് വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ സമയം നേരെ നമുക്ക് ഇന്നത്തെ വീട്ടിലോട്ട് പോകാം. In a shop, dripping in boom doop, vibing with the thing, chilling with the jungle. ഫസ്റ്റ് നമുക്ക് നാളെ വരാവുന്ന പാക്സിൻ്റെ കാര്യം പറയാം. പാക്സിൻ്റെ കാര്യം നോക്കാം. ഒന്നാം തീയതി ക്ലബ് സെലക്ഷൻ ആണല്ലോ. അപ്പോൾ നാളെ നമുക്ക് നാല് ക്ലബ് സെലക്ഷൻ ആണ് ഗൈസ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ടോട്ടനം, അതുപോലെ തന്നെ എ സി മിലാന്, റയൽ മാഡ്രിഡ്, ചെൽസിയെ നാല് ക്ലബ്സിന് ചെയ്യണം. അപ്പോൾ ഇതിലെ പ്ലേയേഴ്സ് ഒക്കെ ഏതാണെന്ന് വെച്ചാൽ ടോട്ടനത്തിൻ്റെ ഈ പ്ലേയേഴ്സ് ഒക്കെ ആണ് ഗൈസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് കെയിന്, പിന്നെ സാഞ്ചസ് ഉണ്ട്, 96 സി ബി ആണ്, പിന്നെ ഡെലി അലി ബെയില. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ഉള്ള പ്ലേയേഴ്സ് ഒക്കെ നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ടോട്ടനം ഓപ്പൺ ആക്കുക, അല്ലെങ്കിൽ ഓപ്പൺ ആക്കേണ്ട. കാരണം ഫീച്ചേർഡ് വെക്കാണല്ലോ. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ അടുത്തായിട്ടുള്ളത് നമ്മളെ എ സി മിലാൻ്റെ ആണല്ലോ. അപ്പോൾ എ സി മിലാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആൾട്ടനൊക്കെ ആണ് മെയിനായിട്ടുള്ള ടാർഗറ്റ് അല്ല, ബാക്കിയൊന്നും അത്ര വലിയ നമ്മൾ തപ്പി നടക്കുന്ന പ്ലേയേഴ്സ് ഒന്നുമില്ല. പിന്നെ അടുത്തായിട്ട് നമ്മൾ നമ്മളെ റയൽ മാഡ്രിഡിൻ്റെ ആണ്. റയൽ മാഡ്രിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് ഒരാൾ മിസ്സാണ്, നമ്മളെ റാമോസ്. ബാക്കിയെല്ലാം കൊണ്ടും സെറ്റാണ്. പിന്നെ നമ്മളെ കസ്മീറോണ്ട് പറയുന്നത് ക്രൂസ്, ബെൻസിമ ഇവരൊക്കെ കയ്യിലില്ലെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ആക്കുക നല്ലതാണ്. കാരണം നല്ല പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാച്ചുകളും യൂസ് ചെയ്യാൻ പറ്റും. ബെൻസിമൻ്റെ കാര്യമൊക്കെ പറയാൻ റെയിൽവേഡിലൊക്കെ ഒരു എക്സലാത് കളിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ബെസ്സിലും അടിപൊളിയാണ് കളിപ്പിച്ച ഒക്കെ അറിയാം, നല്ല കളിയാണ് ഇപ്പോൾ കളിക്കുന്നത്. പിന്നെ അവസാനമായിട്ട് നമ്മളെ ചെൽസിയാണ്. ചെൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയ പ്ലേയേഴ്സ് ഒന്നുമില്ല, കുഴപ്പമില്ലാത്തതെന്നാണ് പറയുന്നത്. പിന്നെ കാൻറ്റീനൊക്കെ ആവശ്യമുള്ള ലിസ്റ്റ് ഓപ്പൺ ആക്കുക, അത്ര വലിയ സംഭവമില്ല. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു സെലക്ഷനും പോർട്ടബിളും ഒക്കെ നമ്മൾ എന്താ പറയുക മെയിനായിട്ട് ഓപ്പൺ ആക്കണമെന്നില്ല. കാരണം ഐക്കോണിക്കാണ് ഗൈസ് ഏറ്റവും പ്രധാനമായിട്ടുള്ള. ഐക്കോണിക് ഒന്നാമി തരുമെന്നില്ല, എന്നാൽ ഐക്കോണിക്കിനാണ് വാല്യൂ ഉള്ളത്. അപ്പോൾ ഐക്കോണിക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം കോയിൻ സേവ് ചെയ്യാൻ നോക്കണം. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ഐക്കോണിക്കിൻ്റെ കാര്യം പറയുകയാണ്, നമ്മൾ എ സി വിലാനാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഹൈ റൂമറായിട്ട് വന്നിരിക്കുന്ന കിഡ്ഡല എ സി വിലാൻ്റെ പാക്കാണ്. അപ്പോൾ എന്തായാലും അത് തന്നെ വരുന്നു വിചാരിക്കുന്നത്. അത് വെച്ച് പോകുമ്പോൾ കോയിൻസ് ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സേവ് ചെയ്യണം. ഇപ്പോൾ എന്താ റൊണാൾഡോയുടെ വേഗം ഒറ്റ പ്രാവശ്യം കൂടി ഓപ്പൺ ആക്കിയില്ല. കാരണം എ സി മിലാൻ്റെ പിന്നത്തെ നമ്മളെ യുണൈറ്റഡിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ എത്തിന വേണ്ടെങ്കിൽ, കാരണം മാച്ച് കോയിൻ ഇല്ല, സേവ് ചെയ്യാൻ വെച്ചാൽ ഉള്ള കോയിനെ കൊണ്ട് നെയ്മറിൻ്റെ വേഗം കറക്കാൻ നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അതവിടെ കിട്ടും. നമുക്ക് അടുത്തായിട്ട് നോക്കാണ് നമ്മളെ ബോക്സ് ടോ ആണ് ഗൈസ്. ബോക്സ് ടോൻ്റെ കാര്യം പറയുന്നത് നമുക്ക് നാളെ വരാവുന്ന ലെജൻഡ് ജി പി ബോക്സ് ടോ ആണ് ഗൈസ്. നമ്മൾ ഒരുപാട് കാലമായി ഈ ഒരു ലെജൻഡ് ജി പി ബോക്സ് ടോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ അവസാനം വന്നു കൂടുതലാണ് പ്ലേയേഴ്സും കാര്യങ്ങളും കാണുമ്പോൾ പ്ലേയേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരാവശ്യമില്ലാത്ത പ്ലേയേഴ്സാണ് ഗൈസ് കൊനാമി ആഡ് ആക്കുന്നത്. ഇപ്പോൾ വരികയാണെങ്കിൽ ഇപ്പോൾ ഇത് 100% കൺഫേം അല്ല, നമുക്കൊരു തേർഡ് പാർട്ടി സൈറ്റുമായി കിട്ടിയതാണ്. അപ്പം ഇപ്പോൾ നാളെ വരാൻ പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരാൻ പോകുന്ന ലോകം ക്യാമ്പയിനെ കാര്യം നമ്മൾ മുൻകൂട്ടി പറയില്ല. അല്ലെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ സി ആർ റൊണാൾഡോൻ്റെ ഐക്കോണിക് വരുന്നൊക്കെ പറഞ്ഞല്ലേ, അതൊക്കെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി, തേർഡ് പാർട്ടി ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് കിട്ടിയത്. ഇന്തോനേഷ്യയിലൊരു പേജാണ് അത് വേണ്ടത്. അപ്പോൾ അവൾക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ അവൾക്ക് ജസ്റ്റ് നമ്മളൊരു കൊനാമിയുടെ ഡാറ്റാ ബേസ് എഡിറ്റ് ചെയ്ത് അതിൽ കൂടെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു 99% ഉറപ്പാണ്, അല്ലെങ്കിൽ 90% മേലെ ഉറപ്പാണ്. അതുപോലെ തന്നെ ഏകദേശം വരും, ചിലപ്പം ചെറിയ ഡിഫറൻസ് ഒക്കെ വരും. അപ്പോൾ എന്തായാലും ഈ പ്ലേയേഴ്സ് ഒക്കെ ഉള്ള ആ ഒരു ലെജൻഡ് ജി പി ബോക്സ് ടോ ആണ് വരിക. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞാൽ ആവശ്യമില്ല, പ്ലേയേഴ്സിനൊന്നും ഒരാവശ്യമില്ല എന്ന് വേണേൽ പറയാം. കാരണം നമ്മൾ കുറേ കാലം ഇതൊക്കെ 62.5 ലക്ഷം ഉണ്ട് ഗൈസ് ജി പി. പക്ഷേ എന്താക്കാൻ, നമുക്ക് ടാർഗറ്റ് ആയിട്ടുള്ള അല്ല കസിലസിനോ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയാം. അപ്പോൾ ജസ്റ്റ് വേണേൽ നൈസായിട്ട് കുറച്ച് ഓപ്പൺ ആക്കി, കാരണം നമുക്ക് അധികം ആവശ്യമുള്ള പ്ലേയേഴ്സ് ഒന്നുമില്ലാണ്ട് വെറുതെ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതായത് ഗൈസ് നമുക്ക് ബാക്സിൻ്റെ കാര്യത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ള ഇവൻസിൻ്റെ കാര്യമാണ്. ഗൈസ് ഇവൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നുമില്ല, നോർമലായിട്ടുള്ള മാച്ചഡോ ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. അല്ല, നോർമലായിട്ടുള്ള ഇവൻസ് ഒക്കെ അങ്ങനെ തന്നെ. ആകെയുള്ള ചേഞ്ച് മാച്ചഡേലാണ്. അപ്പോൾ മാച്ചഡേലെ ചേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ജസ്റ്റ് എത്ര മാച്ചഡേ വരുന്നുണ്ടെന്നായിരിക്കും എല്ലാവർക്കും അറിയേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൊനാമിയുടെ കൺസോളായ സൈറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 4 മാച്ചഡേയാണ് നാളെ നമുക്ക് വരാനുള്ളത്. അപ്പോൾ അതുമല്ലാണ്ട് ഒരു കൊനാമി കപ്പ് ഹോം എവേ വരാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. കാരണം പുതിയൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന തന്നെയാണ് ഹൈ റൂമർ. അപ്പം മൊത്തത്തിൽ 6 മാച്ചഡേ വരാൻ നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 4 അല്ലെങ്കിൽ 6, അതിലേതെങ്കിലും ഒന്ന് എന്തായാലും വരുന്ന തന്നെ വിചാരിക്കുക. 2 ആവാണ്ട് നിന്നാൽ മതി. കാരണം നല്ല നല്ല ഐക്കോണിക് പാക്ക് വരുമ്പോൾ കൊനാമി 2 ആക്കലുണ്ട്. അപ്പം കൊനാമിയുടെ കാര്യമാണ് അതുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് എന്തായാലും കൂടുതൽ ചാൻസ് 4 വരാനാണ് അല്ലെങ്കിൽ 6 വരാനാണ്. 6 തന്നെ വന്നാൽ പൊളിക്കുകയാണ് ഗൈസ്, അടിപൊളിയാകാൻ എന്തായാലും. അപ്പോൾ എന്തായാലും അടിപൊളിയാകാൻ വെച്ചാൽ ജസ്റ്റ് കോയിൻ എടുത്ത് സിൽവർ ബോൾ എടുക്കുക, അത്രേ ഉള്ളൂ. അതല്ല ഗൈസ്, വേറൊരു മെയിനായിട്ടുള്ള കാര്യം നെയ്മറിനെ എടുക്കണം. കാരണം നെയ്മറിനെ എടുക്കുക, ഒരു മാച്ചിലെ കളിച്ച് കളിക്കി നോക്കി നെയ്മറിന് കിട്ടിയില്ല, മറ്റേ മാച്ചിലെ കളിച്ച് നെയ്മറിനെ എങ്ങനെയെങ്കിലും എടുക്കണം. എം എഫിൽ 99 ഉണ്ട് ഗൈസ്, അടിപൊളി നെയ്മറാണ്. കിട്ടിയാൽ കൊള്ളായിനും. അപ്പം ഐക്കോണിക് ഒന്നും കൊണ്ടില്ല, അല്ല കിട്ടിയാലും. അപ്പോൾ എന്തായാലും ജസ്റ്റ് മാച്ചിലേൻ്റെ കാര്യം എത്ര അറിയാനുള്ളൂ, 6 മാച്ചിലെ തന്നെ വന്നോട്ടെ. കാരണം അടുത്ത ആഴ്ചത്തെ എ സി മിലാനൊക്കെ തുറക്കുക, എങ്ങനെയെങ്കിലും കുത്തിന് കളിച്ച് തീർക്കായിരുന്നു. ഇപ്പോൾ ഒന്നാമത് ഫുൾ ലോക്ക്ഡൗൺ ഒക്കെ ആയില്ല, വേറൊരു പണിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ നോമ്പൊക്കെ ആയതുകൊണ്ട് ടൈം അങ്ങനെയൊക്കെ അങ്ങ് ഉറങ്ങി തീർക്കുകയാണ്. അത് തന്നെ മെയിൻ
ഡേറ്റ് പറയണ്ട. അപ്പോൾ നാളെ ഈ ചിത്രമാണ് നമ്മൾ വെറുതെ അതും ഇതും പറഞ്ഞ് വീഡിയോ ലെങ്ത്തായാണ്. അപ്പം ചിത്രമൊക്കെ ആണ് നമുക്ക് നാളെ പോകുന്ന പാക്സ് അല്ല ഇവൻസിൻ്റെ കാര്യത്തിൽ മാച്ചിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് നാളെ വരാൻ പോകുന്നത് നേരത്തെ നമ്മളെ ലെജൻഡ് ജി പി വോക്സ്റ്റർ പറഞ്ഞ പോലെ തന്നെ കിട്ടിയ ഒരു റോമറാണ് സൂപ്പർ സ്റ്റാർ ലെജൻഡ് ചാലഞ്ച് ഗൈസ്. അപ്പോൾ അത് 100% കൺഫേം അല്ല. ഇതേ ആ ഒരു ലെജൻഡ് ജി പി വോക്സ്റ്റർ വരുന്ന പറഞ്ഞാൽ അതേ പേജ് തന്നെയാണ് പറഞ്ഞത് ആ ഒരു സൂപ്പർ സ്റ്റാർ ചാലഞ്ച് വരുന്നുണ്ട് എന്ന്. അപ്പോൾ ജസ്റ്റ് നാളെ ഒരു സൂപ്പർ സ്റ്റാർ ചാലഞ്ചാണ് നമുക്ക് നാളെ വരിക. അപ്പം നമുക്ക് കളിച്ച് ഒരു ലെജൻഡ് എടുത്ത് കറക്കി ഓപ്പൺ ആക്കുക. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ജസ്റ്റ് ആ ഒരു സൈറ്റ് വായി കിട്ടുക 100% ഒരു 90% വില നിങ്ങൾ ഉറപ്പിച്ചോ. ഈ ചിത്രമാണ് നമ്മൾ ഇവൻസിൻ്റെ കാര്യം മൊത്തത്തിൽ പറയാനുള്ളത്. അത് കഴിഞ്ഞ് അവസാനമായിട്ടുള്ള നമ്മളെ ലോഗിൻ ക്യാമ്പയിൻ അല്ലെങ്കിൽ പുതിയ ക്യാമ്പയിൻ സ്റ്റാർട്ട് ആകുന്നുണ്ട് ഗൈസ്. ഏപ്രിൽ മെയ് ലോഗിൻ ക്യാമ്പയിൻ അല്ല, ഏപ്രിൽ ലോഗിൻ ക്യാമ്പയിൻ എന്തൊക്കെ പേരിലാണ് ഈ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ആകുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യമാണ് ജസ്റ്റ് ഈ ഒരു സമയത്ത് നമ്മൾ 26th ആനിവേഴ്സറിയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ അതല്ല വന്നത്, പകരം ഏപ്രിൽ ക്യാമ്പയിൻ അങ്ങനത്തെ ഒരു ക്യാമ്പയിനാണ് വരിക എന്ന് വിചാരിക്കുക. പേര് തന്നെ ആയാൽ പേരെന്തായാലും റിവാർഡ് സെറ്റാൻ മതി. അപ്പോൾ ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി ജസ്റ്റ് നമുക്ക് ലോഗിൻ ക്യാമ്പയിൻ്റെ ലോഗിൻ റിവാർഡ്സ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ലെജൻഡ് ജി പി വോക്സ്റ്റോ അതുപോലെ തന്നെ ഫ്രീ ലെജൻസും കാര്യങ്ങൾ സൂപ്പർ സ്റ്റാർ ചാലഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി നമുക്ക് നോക്കുകയാണ് ജസ്റ്റ് ഇവിടെ നമുക്ക് കാണാൻ ലോഗിൻ ക്യാമ്പയിൻ്റെ സംഭവം കാണാം. അതിൽ തന്നെ മനസ്സിലാവും ജസ്റ്റ് 5 ദിവസം നമുക്ക് ഗോൾഡ് ബോളും ബാക്കി 2 ദിവസം ലെജൻഡ്. ഇപ്പോൾ ലെജൻഡ് എന്ന് പറയുമ്പോൾ വേൾഡ് വൈഡ് അതായിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അത് തന്നെ വരുന്നതാണ് പറയുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുമായിരിക്കും. അപ്പോൾ എല്ലാ ലെജൻസുള്ള ഒരു പാക്ക് വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പിന്നെ അത് ഇവിടെ കാണാൻ ആ ഒരു പിക്കിൽ 2 ലെജൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് പറയുകയാണെങ്കിൽ അത് നമുക്ക് ഒരു ലെജൻഡ് ഉണ്ടാവും. അപ്പം എന്താ പറയുക, ഒരു ദിവസം ഒരു ഗോൾഡ് ബോൾ, ഗോൾഡ് ഒരു ഗോൾഡ് ബോൾ, പിന്നെ ഒരു ലെജൻഡ് ഗോൾഡ് ബോൾ, ഗോൾഡ് ബോൾ ലെജൻഡ്, അങ്ങനെ അങ്ങനെയാണ് വരും. ഒറ്റൊന്നാണ് ഉണ്ടാവുക, രണ്ടാണ് ഉണ്ടാവുക. അങ്ങനെ കൊടുത്തെന്താ വെച്ചാൽ ഇത് 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ്. ഏറ്റവും അവസാനമായിട്ട് പറയുകയാണെങ്കിൽ ജസ്റ്റ് 2 ആഴ്ച നിൽക്കുന്ന ക്യാമ്പയിനാണിത്. അപ്പോൾ നമ്മൾ തമ്മിൽ കൊടുത്ത് 6 എന്ന ലെജൻഡ് വേൾഡ് വൈഡ് 6 എന്ന് കൊടുത്തത്. അങ്ങനെ കൊടുത്തെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ ചാലഞ്ച് ഇന്ന് അല്ല ഇന്നല്ല നാളെ തിങ്കളാഴ്ച വരികയാണെങ്കിൽ അടുത്ത തിങ്കളാഴ്ച ഒന്ന് വരും. അപ്പോൾ 2 എണ്ണം അങ്ങനെയായി. ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിനിൽ കൂടെ നമുക്ക് തിങ്കളാഴ്ച മുതൽ 6 ആഴ്ച വരെയുള്ള ക്യാമ്പയിൽ 2 എണ്ണം കിട്ടും. പിന്നെ അടുത്ത തിങ്കളാഴ്ച ഒന്നും കൂടി ഇത് വരും, അങ്ങനെ 2 എണ്ണം കിട്ടും. അങ്ങനെയാണ് എല്ലാം കൂടി 6 എണ്ണം നമുക്ക് കിട്ടുന്നത് മൊത്തത്തിലാണ്. കേസ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം, ഈ ഒരു ലെജൻഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ നമ്മളെ ലെജൻഡ് ജി പി ബോക്സ്റ്റോ ആയാലും ഈ ഒരു ലെജൻഡ് ക്യാമ്പയിൽ ഈ ഒരു ലോഗിൻ ക്യാമ്പയിൽ ജി പി ബോക്സ്റ്റോ ആയാലും സൂപ്പർ സ്റ്റാർ ചാലഞ്ച് അല്ല എന്തു തന്നെ ആയാലും ജസ്റ്റ് ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് പോയി കിട്ടിയതാണ്. അപ്പോൾ അതുമായി വരുന്നതൊക്കെ ഏകദേശം കറക്റ്റായിട്ട് തന്നെ വരുത്തി, ചെറിയ ചേഞ്ചൊക്കെ വരുത്തുള്ളൂ. അത് തന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വരുന്ന തന്നെ വിചാരിക്കുക, വരുന്ന തന്നെ പറയല്ലേ. പറയാനുള്ള നാളെ നമ്മൾ റെഡീം ഷോപ്പിലേക്ക് അദ്ദേഹം പ്ലേസ് വരും, കുറേ ആൾ ചോദിച്ചു ഡിലൈറ്റൊക്കെ വരും. അപ്പോൾ നാളെ എന്തായാലും വരുന്നില്ല, അത് അടുത്ത ആഴ്ചയാണ് ഗൈസ് വരുന്നത്. നാളെ എന്തായാലും റെഡീം ഷോപ്പിലേക്ക് പ്ലേസ് ഒന്നും വരുന്നില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു, നമുക്ക് അടുത്ത വ്യാഴാഴ്ച നമുക്ക് ഐക്കോണിക് റെഡീമിലേക്ക് ഐക്കോണിക് പ്ലേസ് വരുന്നുണ്ട്, പൊയോളും കാർലോസൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും. അപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ അടുത്ത വ്യാഴാഴ്ചയാണ്, പക്ഷേ അടുത്ത വ്യാഴാഴ്ച അല്ല ഗൈസ് വരുന്നത്. അത് ശരിക്കും വരുന്നത് അതിൻ്റെ അടുത്ത വ്യാഴാഴ്ച, അതായത് 6ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് സോറി ചോദിക്കുകയാണ്, സോറി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് എന്തായാലും വന്നാൽ പൊളിക്കാൻ അത് കൺഫേം അല്ല, അത് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് പോയി കിട്ടിയതാണ്. അപ്പോൾ അത് വന്നാൽ പൊളിയും, കാരണം ഇതിന് അതിലുള്ളത് പ്ലേസിനൊക്കെ കാണാം. ഈ 4 പ്ലേസിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കാർലോസും പുയോളും ഉണ്ട് ഗൈസ്. 2 ആളെയും ആണ്, എങ്ങനെയെങ്കിലും എന്തായാലും ഞാൻ എടുക്കും. പുയോളിനെ ഫസ്റ്റ് തന്നെ എടുക്കും, പിന്നെ പോയിൻസിൻ്റെ കാർലോസിന് എങ്ങനെയെങ്കിലും കൊടുക്കും, ഉറപ്പാണ് ഗൈസ്. എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പെസ്ലോത്തെ ബുദ്ധിയുടെ വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.